നമസ്കാരം. കൊടകരയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവന്ന കള്ളപ്പണം അല്ലെങ്കിൽ കുഴൽപ്പണം അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന സംഭവം കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും മിക്കവാറും തൂങ്ങാൻ സാധ്യതയുണ്ട് എന്ന വിവരം പുറത്തു വരികയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനും പണി വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ബി ജെ പി നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അത് സുനിൽ നായിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകനായ ധർമ്മരാജനായിക്കോട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി അടുത്ത ബന്ധമാണുള്ളത്. സുനിൽ നായിക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനാണ്. മുമ്പ് കെ സുരേന്ദ്രൻ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ സംസ്ഥാന ട്രഷററായിരുന്നു ഈ സുനിൽ നായിക്ക്. അപ്പോ ഒരു മച്ച ബന്ധം രണ്ടുപേരും തമ്മിലുണ്ട്. അപ്പോ ഈ മധ്യ കേരളത്തിലേക്ക് അല്ലെങ്കിൽ എറണാകുളം പോലൊരു പ്രദേശത്തേക്കൊക്കെ ബി ജെ പിക്ക് കുഴൽപ്പണം കടത്തിക്കൊണ്ടുവരുമ്പോൾ സുരേന്ദ്രൻ അറിയാതെ അത് വരുമോ എന്ന് ചോദിച്ചാൽ ശിവൻ അറിയാതെ ജീവൻ പോകുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ നാട്ടിലുണ്ട്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ദേശീയ പാർട്ടിയുടെ കള്ളപ്പണം നാട്ടിലേക്ക് വന്നു എന്നാണ് കേരളത്തിൽ മനോരമ പോലുള്ള പത്രം റിപ്പോർട്ട് ചെയ്തത്. ബി ജെ പിയുടെ പേര് പറയാൻ പോലും തയ്യാറായില്ല. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ ആദ്യത്തെ രണ്ടു ദിവസം കള്ളപ്പണം പിടിച്ചവരോട് ചോദിക്കൂ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല എന്ന തരത്തിൽ ഒരു സ്കിപ്പിംഗ് സ്റ്റൈലിലാണ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയത്. ഇപ്പോ ബി ജെ പിയുടേതാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടപ്പോൾ, ബി ജെ പി പ്രവർത്തകർ അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ, പ്രവർത്തകരല്ല നേതാക്കന്മാർ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്ന് പറയുന്നത്. പിന്നെ സുരേന്ദ്രനോട് ചോദിക്കാനുള്ളത് ഇതിന് ബന്ധമുള്ളത് പിന്നെ സി പി എമ്മിനും കോൺഗ്രസിനും ആണോ എന്നുള്ള കാര്യമാണ്. കോൺഗ്രസ് നേതാക്കന്മാർക്കോ സി പി എം നേതാക്കന്മാർക്ക് വേണ്ടിയാണോ യുവമോർച്ചയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകർ തെരഞ്ഞെടുപ്പിന് വേണ്ടി കുഴൽപ്പണം കടത്തിക്കൊണ്ടുവന്നത്? ഒന്ന് ആലോചിച്ചു നോക്കണേ. ഈ നാട്ടിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വ്യാപകമായി നടക്കുകയാണ്. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന നേതാവാണ് കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു. കെ സുരേന്ദ്രന്റെ ഗോഡ്ഫാദർ ആരാണെന്ന് അറിയാം. അപ്പോ ഗോഡ്ഫാദറും ചിലപ്പോ ഇതിൽ പെടുമോ എന്ന് സംശയിച്ചാൽ അത്ഭുതമില്ലെന്നാണ്. അത്തരത്തിലാണ് ഈ പറയുന്ന ഒരു ഇടപാട് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഈ നാട്ടിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ് ഒരു നയം കൊണ്ടുവന്നത്. അതായത് ലിക്വിഡ് ക്യാഷ് ആയിട്ട് ഒരാൾക്ക് 2 ലക്ഷം രൂപയിൽ കൂടുതൽ കയ്യിൽ വയ്ക്കാൻ പാടില്ല. അതേ ദേശീയ പാർട്ടിയുടെ കേരളത്തിന്റെ ഘടകത്തിൽ നടക്കുന്ന പരിപാടിയാണ്. കുഴൽപ്പണം കോടികൾ ഒഴുക്കുകയാണ് ഈ സംസ്ഥാനത്ത്. എന്നിട്ട് ഈ പണമെല്ലാം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഈ നാട്ടിൽ കുഴൽപ്പണം നടത്തുന്നതും അല്ലെങ്കിൽ ഈ നാട്ടിൽ ഹവാല ഇടപാടുകൾ നടത്തുന്നതെല്ലാം ഒരു പ്രത്യേക മതവിഭാഗക്കാരാണെന്ന് പറഞ്ഞ് സമർത്ഥിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഭാഗക്കാരാണ് ബി ജെ പിക്കാരെന്ന് പറയുന്നത്. ആ ബി ജെ പിക്കാർ തന്നെ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് പൊതുജനം കാണേണ്ടതുണ്ട്. അപ്പോ ഇവർ വർത്തമാനം മാത്രമേ ഉള്ളൂ, ഫ്രോഡ് പരിപാടി അത്രയും ഇവരെ കൈവശമുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണ്. നേരത്തെ തൃശൂരിൽ തന്നെ ഒരു ബി ജെ പി പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അത് നോട്ടടിക്കുന്ന മെഷീൻ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് കള്ളനോട്ടടി അല്ലെങ്കിൽ കള്ളപ്പണം ഒഴുക്കലൊക്കെയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കേവലം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു പോകുമ്പോഴാണ് കേരളത്തിൽ അവിശ്വസനീയമായ രീതിയിൽ ഇത്തരത്തിൽ കുഴൽപ്പണവും കള്ളപ്പണവും കൊണ്ടുവരുന്നു. അത് സിനിമാ സ്റ്റൈലിൽ അവരുടെ പാർട്ടിക്കാർ തന്നെ ഒരു അപകടം സൃഷ്ടിക്കുന്നു, ആ പൈസയെ അടിച്ചുകൊണ്ട് പോകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കണേ, ഈ നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം. ഇവരൊക്കെയാണ് ഈ നാടിന്റെ മുന്നിൽ നിന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഇവിടെ ഒരു പ്രത്യേക വിഭാഗക്കാരെ വളർത്താൻ വേണ്ടി വരുന്ന നേതാക്കന്മാരാണ്. ഒന്നുമല്ല, ഈ സുരേന്ദ്രനും അല്ലെങ്കിൽ ബി ജെ പിയിലുള്ള മറ്റുള്ള നേതാക്കന്മാരുടെയൊക്കെ വളർച്ച ഒന്ന് നോക്കണം. സാമ്പത്തികമായി എങ്ങനെയാണ് ഇവർക്കെല്ലാം ഇത്രത്തോളം വന്നു ചേർന്നു എന്നുള്ള സംശയം ഇപ്പോൾ ഉയരുകയാണ്. എന്തായിരുന്നു ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ നിന്നവരുടെ മറ്റ് ജോലി അല്ലെങ്കിൽ വരുമാന മാർഗമെന്ന് പരിശോധിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഒരു തവണയെങ്കിലും അധികാരം എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, മന്ത്രിയായിട്ടിരുന്നതിന്റെ ശമ്പളം മേടിച്ചെന്നോ അല്ലെങ്കിൽ സർക്കാർ ജോലി കിട്ടിയതിന്റെ ശമ്പളം മേടിച്ചാണ് ഞാൻ ഇതുവരെയൊക്കെ എത്തിയെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഈ നാട്ടിൽ ഇതുവരെ അധികാരത്തിൽ വരാൻ ഈ ബി ജെ പി എന്ന പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന്റെ നേതാക്കന്മാരെല്ലാം ജീവിക്കുന്ന ഒരു ശൈലിയും യാത്ര ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇവരെല്ലാം ലക്ഷൂറീസ് ആയിട്ടുണ്ട്. എങ്ങനെയാണ് ലക്ഷൂറീസ് ആയത്? ഇവർക്ക് അധികാരം കിട്ടിയിട്ട് ഇവിടെ 5 വർഷം ഇരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വരുമാനം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മണിമാളികകളോ അല്ലെങ്കിൽ വലിയ ആഡംബര ജീവിതമൊക്കെ നയിക്കാൻ വേണ്ട വരുമാനം ഉണ്ടായതെന്ന് പറയും. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ബി ജെ പിയുടെ ഏത് നേതാക്കന്മാരെ ഇപ്പോൾ എടുത്താൽ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരാണ്,
എല്ലാവരും ഇപ്പോൾ സാമ്പത്തികമായി ഉന്നമനം നേടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഉന്നമനം നേടിയത്? ഇത്തരത്തിലുള്ള പണങ്ങൾ ഒഴുക്കി ഇത് അവരവരുടെ പോക്കറ്റിലാക്കിയാണ് വളർന്നതെന്ന് പറയേണ്ടി വരുന്നു. അല്ലാതെ ഈ നാട്ടിലെ ബി ജെ പി നേതാക്കന്മാർക്കാർക്കും ഇത്രത്തോളം സാമ്പത്തികം വന്ന് കുമിഞ്ഞുകൂടാനായിട്ടുള്ള സാഹചര്യം ഇല്ലെന്ന് പറയേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ഇവർക്ക് മാസം തോറും ശമ്പളം കൊടുക്കുന്നുണ്ടായിരിക്കാം. അതും 100,000 രൂപ വെച്ചൊക്കെ ശമ്പളം കൊടുത്താലേ ഈ പറയുന്ന രീതിയിലൊക്കെ സാമ്പത്തികമായി ഉയർന്നു വരാൻ കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോഴത്തെ കൊടകരയിലെ ഈ സംഭവം ബി ജെ പിയെ പിൻ പോയിന്റിൽ തന്നെ നിർത്തുകയാണ്. ഇത് പാലക്കാട് എത്ര കോടി രൂപ വന്നു എന്ന സംശയം അന്വേഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഇതേ മാതൃകയിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഈ നാട്ടിലൊഴുക്കിയ പണം കള്ളപ്പണമാണെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമായിട്ട് വേണം കൊടകരയിൽ നടന്ന സംഭവത്തെ കാണേണ്ടത്. എന്തായാലും ഇത്രയും ദിവസം ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുമ്പോൾ കെ സുരേന്ദ്രൻ തന്നെ സംശയത്തിന്റെ നിഴലിലേക്ക് പോകുമ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തേണ്ട സന്ദർഭമാണുള്ളത്. ഇത്രയും ദിവസമായിട്ടും ഈ വിഷയത്തിൽ ഇഡിക്ക് ഒരു സംശയവുമില്ല. ഈ പണം എവിടെ നിന്നാണെന്നോ ഇതിന്റെ സോഴ്സ് അറിയണ്ട, ഇത് എന്തിനു കൊണ്ടുവന്നു എന്നറിയണ്ട. ഇത്രയും ലിക്വിഡ് ക്യാഷ് ഈ ഘട്ടത്തിൽ നോട്ട് നിരോധനത്തിന് ശേഷം ഇത്രയും പണം ഒരു വ്യക്തിയുടെ കൈവശം നിന്ന് പിടിച്ചെടുത്ത സന്ദർഭം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാനായിട്ടുള്ള ഒരു സംവിധാനമല്ല ഇഡി എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കണം. അവർക്കറിയേണ്ടത് ഇവിടുത്തെ സർക്കാരിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ നൂല് കിട്ടിയാൽ മതി, അതിൽ കടിച്ചു തൂങ്ങിക്കയറാനാണ് ഇഡിക്കോ അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി പോലുള്ള സംവിധാനങ്ങൾക്ക് താല്പര്യമുള്ളത്. അല്ലാതെ ഇത്തരത്തിൽ ഈ നാട്ടിൽ കൊണ്ടുവന്ന കുഴൽപ്പണം കള്ളപ്പണം എന്തിനു വേണ്ടി കൊണ്ടുവന്നു, അത് ബി ജെ പിക്കാർ തന്നെ പിടിച്ചു പറിച്ചു കൊണ്ടുപോകേണ്ട സാഹചര്യം എന്താണെന്നൊക്കെ അന്വേഷിക്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ലേ? എന്തായാലും സംസ്ഥാന പോലീസ് ഊർജിതമായി തന്നെ ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നുണ്ട്. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കന്മാരിലേക്ക് അന്വേഷണം കടന്നു പോവുകയാണ്. പലരും തൂങ്ങേണ്ട ഒരു സാഹചര്യം വരും. കൊച്ചുദാതയും വലിയദാതയും എല്ലാം പെടുമെന്നുള്ളൊരു അവസരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ദേശീയ സർക്കാരിനെ വെച്ചിട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വെച്ചിട്ട് ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും ഒന്ന് തണുപ്പിച്ച് അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി എടുത്തുകൊണ്ട് പോകാനും അന്വേഷണം വഴിതെറ്റിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നൊക്കെ ഉറപ്പാണ്. എന്തായാലും ബി ജെ പിക്കാരാണ്, ഏത് ഫ്രോഡ് വേലത്തിനോ ഈ വിഷയത്തിൽ കാണിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ കള്ളപ്പണം, പാലക്കാട് കൊണ്ടുവന്നിട്ടുള്ള കള്ളപ്പണം, ഇതെല്ലാം ആർക്കു വേണ്ടിയാണ്, ആരുടേതാണ്, എവിടെ നിന്നാണ്, ഇതെല്ലാം കൃത്യമായിട്ട് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഈ പൊയ് മുഖങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ കാണണ്ടേ? അവരോട് ഇത്രത്തോളം വളരെ വിശ്വാസവും ആചാരമൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ അണ്ടർഗ്രൗണ്ടിൽ കൂടെ കാണിക്കുന്ന പരിപാടി എന്താണെന്ന് ഓരോരുത്തരും അറിഞ്ഞിരിക്കണ്ടേ? ഈ നാടിനെ ഇവർ എന്താണ് ചെയ്യുന്നത്? ഈ നാടിന്റെ സാമ്പത്തിക അടിത്തറ തകർക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് വരുമ്പോൾ പോലും അതിലിടപെട്ട ഒരു ബി ജെ പി നേതാവിനെയും ജനം പോലെ ഒരു ചാനലിലെ മാധ്യമ പ്രവർത്തകനായ അനിൽ നമ്പ്യാരെ പോലും ആ വിഷയത്തിൽ പതിയെ ഒഴിവാക്കിവിട്ട ഒരു അന്വേഷണം നടന്നു. ഇതൊന്നും ഇപ്പോൾ ചർച്ചയല്ല, അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കേവലം ഒരു ചോദ്യം ചെയ്യലിൽ അനിൽ നമ്പ്യാർ പുറത്തു പോകുന്നു. കൊച്ചിയിലുള്ള ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, ബി എം എസിന്റെ ട്രേഡ് യൂണിയൻ നേതാവ് ഇത്തരത്തിൽ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വിളിച്ച സംഭവം ഉണ്ടാകുന്നു. അപ്പോ ഈ പറയുന്ന അനധികൃത ഇടപാടുകളെല്ലാം ബന്ധപ്പെടുന്നത് ബി ജെ പി നേതാക്കന്മാരാണെന്ന സൂചനകൾ പലകൂടി പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോ കേന്ദ്രത്തിൽ അവരെ ഏജൻസി ഉള്ളതുകൊണ്ട് ഈ പറയുന്ന വിഭാഗക്കാരുടെ തെറ്റെന്താണെന്ന് അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല. ബാക്കി ഇതിപ്പോ സർക്കാരുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഇഡി വന്നേനെ, എൻ ഐ എ വന്നേനെ, ഇനി മറ്റേതെങ്കിലും ഏജൻസി ഉണ്ടാക്കി അതിനെയും കൂടെ കെട്ടി ഇങ്ങോട്ട് ഇറക്കിയേനെ. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ കൊടകരയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രന്റെ പങ്ക് അന്വേഷിക്കേണ്ടതുണ്ട്. കെ സുരേന്ദ്രനും സുനിൽ നായിക് എന്ന് പറയുന്ന മുഖ്യപ്രതിയുമായി ഉണ്ടായിരുന്ന ബന്ധം, ഒപ്പം ധർമ്മരാജന്റെ ആർ എസ് എസ് ബന്ധവും ഉപയോഗിച്ച് എന്തിനാണ് ഈ നാട്ടിലേക്ക് കള്ളപ്പണം കടത്തിക്കൊണ്ടുവന്നത്, അതിന് ബി ജെ പി പ്രവർത്തകർ തന്നെ കൃത്രിമമായ ഒരു അപകടമുണ്ടാക്കി അടിച്ചുകൊണ്ടുപോയ സന്ദർഭം എന്തിനാണ്, അത് ആർക്കു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ള വിവരമൊക്കെയാണ് ഈ നാടിന് അറിയേണ്ടത്. കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ആരോപണ വിധേയനോ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലാണെന്ന് ഉറപ്പിച്ചു തോന്നാനുള്ള കാര്യം അദ്ദേഹവും ഈ പറയുന്ന സുനിൽ നായിക്കുമായിട്ടുള്ള അടുത്ത ബന്ധം ഒന്നുകൊണ്ട് തന്നെയാണ്. അതിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ കൃത്യമായ അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടുത്തി കാണിക്കാൻ ഉത്തരവാദിത്തമുണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെന്ന് പറയേണ്ടി വരുന്നു.